എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ എന്നാൽ ആരും അധികം പരീക്ഷിക്കാത്ത ടേസ്റ്റിയായ ഒരു ചിക്കൻ ദോശയാണ് കേട്ടോ. ചിക്കൻ ദോശ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. ഞങ്ങൾ ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ നിങ്ങളെ ഈ റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി തരണത്. അപ്പൊ അതിനു വേണ്ടി ചേരുവകൾ എന്തിട്ടാന്ന് വെച്ചാൽ ദോശമാവാണ്. ദോശമാവ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണല്ലോ. ഇപ്പൊ ഞാൻ അതിനെ കുറിച്ച് വേറെ പറയുന്നത് തരണമൊന്നുമില്ല, ഇത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാന്ന്. പിന്നെ ചിക്കനാണ്. ചിക്കൻ നന്നായിട്ട് ഉപ്പിട്ട് വേവിച്ച് മിക്സിയിൽ അടിച്ചതാണത്. പിന്നെ തക്കാളി, സവോള, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞേക്കണം. നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്താൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ എല്ലാം ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ എല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കണം നമ്മളിനി. ഇപ്പൊ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ദോശമാവ് ഒഴിക്കാം, അല്ലെങ്കിൽ ദോശമാവ് അടി പിടിക്കും. നീ നന്നായിട്ട് കട്ടി കുറച്ചിട്ട് പരത്തി കൊടുത്തോളൂ. ഇനി ഇതിലേക്ക് സവോള, അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം. സവോള ആദ്യം ചേർത്ത് കൊടുത്തോളൂ, എന്നാലേ പെട്ടെന്ന് വാടി കിട്ടുള്ളൂ. പിന്നെ തക്കാളി, ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് ഉപ്പ് ഇട്ട് വേവിച്ചേക്കന്താ കേട്ടോ. എന്നിട്ട് മിക്സിയിൽ അടിച്ച് വെച്ചേക്കന്താ, അത് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വേറെ പച്ചക്കറിയോ വേറെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി മുകളിലേക്ക് പച്ചമുളക്, ഇത് നാടൻ മുളകാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇടണുള്ളൂ. പിന്നെ കറിവേപ്പില, കറിവേപ്പില കൂടുതലുണ്ടെന്ന് നമുക്ക് നല്ലതാണ്. ഇനി സൈഡിൽ നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കാം. കുറച്ച് മതി. നെയ്യും ചേർക്കാട്ടോ, ഓപ്ഷനിലാ. ഇനി നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. നന്നായിട്ട് വെന്തുണ്ടാവും. നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. സർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. നാളെ ചട്നിയാണ് ഉണ്ടാക്കിയേക്കണത്. സ്വാദിഷ്ടമായ ചിക്കൻ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഈ റെസിപ്പി കണ്ടിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ തോന്നണില്ലല്ലോ. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ.